നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ മേടത്തിരുവാതിര മഹോത്സവം അതിന്റെ ആവേശത്തിൽ നടക്കുന്ന സാഹചര്യത്തിലും പാവപ്പെട്ട ഓട്ടോ തൊഴിലാളികൾ ദുഃഖത്തിലാണ്. ഇതിനു കാരണം വേറെ വിഭാഗം ഓട്ടോ തൊഴിലാളികളാണ്. മറ്റുള്ളവരുടെ വേദന, അവരുടെ നിസ്സഹായാവസ്ഥ, ഇതൊന്നും ഇവർ കാണുന്നില്ല. ഉത്സവത്തിനായി ധാരാളം ജനങ്ങൾ പല ഭാഗത്തു നിന്നും കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് ഓട്ടോയിൽ വരികയും പിന്നീട് ആ ഓട്ടോകൾ തിരികെ പോകാതെ ഇവിടെ കിടന്ന് അടുത്ത ഓട്ടോയ്ക്കായി കാത്തു നിൽക്കുകയും ചെയ്യുന്നു. ഇത് കാരണം ഇവിടെ സ്ഥിരം ഓട്ടമോടുന്ന ഓട്ടോ തൊഴിലാളികളാണ് ബുദ്ധിമുട്ടിയിരിക്കുന്നത്. ഇതിനെതിരെ രംഗത്തിറങ്ങിയിരിക്കുകയാണ് ഓട്ടോ തൊഴിലാളികൾ. നമ്മളീ മീഡിയ ആയിട്ട് ഈ മീഡിയയിൽ ഇത് സംപ്രേഷണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശത്ത് ആട്ടോറിക്ഷ അനവധി കാലങ്ങൾ കൊണ്ട് ആട്ടോറിക്ഷ ഓടുന്ന തൊഴിലാളികളാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഞാൻ BMS കൊട്ടാരക്കര ഓട്ടോറിക്ഷ തൊഴിലാളി മേഖലാ പ്രസിഡൻ്റാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, നിരവധി തൊഴിലാളികൾ ഈ തൊഴിലാളി ടൗൺ മുഴുവനുള്ള തൊഴിലാളികൾ ഓട്ടോറിക്ഷകൾ ഓട്ടോ ഇല്ലാതെ സ്റ്റാൻഡിൽ കിടക്കുകയും ഈ കൊട്ടാരക്കര ടൗൺ വിട്ട് പുറത്തുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഈ ടൗൺ കേന്ദ്രീകരിച്ച് അവർ കറങ്ങി ആളുകളെ എടുത്തുകൊണ്ട് പോവുകയും പല ഭാഗത്തും ജനങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പരാതികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ജനങ്ങളെയൊക്കെ ആവശ്യമില്ലാതെ അവരുമായിട്ട് അനാവശ്യപരമായ കാര്യങ്ങൾ സംസാരിക്കുകയും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവർ തക്ക സമയത്ത് ഇവരങ്ങ് മുങ്ങും. അപ്പോൾ ഇത് ഞങ്ങളിത് പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ തൊഴിലാളികൾ ഉൾപ്പെടെ അനവധി പരാതികൾ ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ നേരത്തെയൊക്കെ RTO സംബന്ധമായ ഉദ്യോഗസ്ഥർക്കൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് ഒരു തക്കതായ പരിഹാരം അടിയന്തരമായി അത്യാവശ്യമായിട്ടുണ്ട്. കാരണം ഇവരെ ഞങ്ങൾ തടയാനാണെങ്കിൽ ഞങ്ങൾ തൊഴിലാളികളെ വിചാരിച്ചാൽ നടക്കും, പക്ഷേ ഞങ്ങൾ തടയുമ്പോൾ ആ തൊഴിലാളികൾ തമ്മിലുള്ള ഒരു സ്പർദ്ധയുണ്ടാവും. അപ്പോൾ അത് ഒരു മോശപ്പെട്ട പ്രവൃത്തിയായതുകൊണ്ട് ഞങ്ങളാരും അതിന് മുതിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഉദ്യോഗസ്ഥർ, വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ പോലീസ് സംബന്ധമായ ഉദ്യോഗസ്ഥരും ഈ തൊഴിലാളികളുടെ പരാജയവും നിരപരാധിത്വവും മനസ്സിലാക്കി പകലന്തിയോളം കിടന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞ് 200-250 രൂപയ്ക്ക് ഓടുന്നത് ഓരോ തൊഴിലാളികൾ വാടകയ്ക്ക് ഓടുന്ന വണ്ടികളാണ്. അപ്പോൾ അതൊക്കെ വൈകിട്ട് 300 രൂപ കൊടുക്കണം. അവസാനം നിറകണ്ണുകളോടെ പിന്നെ ദുഃഖിതരായാണ് ഇവിടുന്ന് പോകുന്ന ഒരു സംഭവം. അപ്പോൾ അത് ഞാനൊരു പൊതുപ്രവർത്തകരായതിൻ്റെ പേരിൽ എനിക്ക് ഈ തൊഴിലാളികളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് അവരുടെ വികാരങ്ങളും അവരുടെ കഷ്ടപ്പാടുകളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനും ഒരു തൊഴിലാളിയാണ്. ഞാനൊക്കെ 10-38 വർഷം കൊണ്ട് ഇവിടെ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളിയാണ്. അപ്പോൾ അത് ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഈ തൊഴിലാളികളുടെ ഈ സങ്കടാവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണാൻ പോലീസ് സംബന്ധമായ ഉദ്യോഗസ്ഥരും വാഹന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും കർശനമായ നടപടി ഇത് സ്വീകരിക്കണമെന്നും ഇത്തരം പുറത്തുനിന്ന് വന്ന് വരുന്ന വണ്ടികളെ കർശനമായി അത് കസ്റ്റഡിയിലെടുക്കുകയും അവർക്ക് അതിൻ്റെ തക്കതായ ശിക്ഷ കൊടുക്കുകയും അല്ലെ പറഞ്ഞവരെ നിർത്തലാക്കി ഇവിടുന്ന് ഈ ടൗണിൽ നിന്ന് കേന്ദ്രീകരിച്ച് അവർ തിരിച്ചു പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് നമുക്ക് ഈ തൊഴിലാളികൾക്ക് മുഴുവൻ ഈ ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിക്കാനുള്ളത്.